കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാതിദശധാരിണേ. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരക്രമധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ വിതുരരെ പറ്റിയിട്ടാണ് ഇതുവരെ കേട്ടുകൊണ്ടിരുന്നിരുന്നത് അല്ലെ? വിതുരൻ എന്തുകൊണ്ടാണ് വിതുരര്, ആരാണ് വിതുരര്, അതൊക്കെ പഠിച്ചു കഴിഞ്ഞു അല്ലെ? ഇനി വിതുരർ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാതെ പോയത് എന്നൊക്കെ. ഇപ്പൊ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ വേണ്ട തരത്തില് ഉപചാരങ്ങളൊക്കെ കൊടുത്ത് സൽക്കരിച്ചിരുത്തിയിട്ടാണ് എന്താണ് അവിടെയൊക്കെ നടന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ അവസാനത്തെ ചോദ്യം എന്തായിരുന്നു അവസാനത്തെ ചോദ്യം? ഹരേ കൃഷ്ണ. എന്തിന്റെ ഉത്തരം അപ്പൊ നമ്മൾ നോക്കാൻ പോണേ? ആർക്കും അറിയില്ലേ എന്താണ് ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ എന്താണ് നടക്കുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ നന്നായിരിക്കുന്നു, അദ്ദേഹത്തിന്റെ എന്താണ് പത്നിമാരും എല്ലാവരും അവിടെ സുഖമായിരിക്കുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരാണ് ഇപ്പൊ നമ്മളോട് ആര് പറയാൻ പോകുന്നത്? വിതുരര് പറയാൻ പോകും. യുധിഷ്ഠിരനല്ല, വിതുരനാണ് പറയാൻ പോണത്. യുധിഷ്ഠിരനാണ് ചോദിക്കുന്നത് അവിടെ ദ്വാരകയിൽ എല്ലാവരും നന്നായിരിക്കുന്നു, കുറെ കാലമായി അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്താണ് അവിടെ നിന്ന് സംഭവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ രണ്ടുപേരും വിതുരരും ഈക്വലി ശുദ്ധഭക്തരാണ് അല്ലെ? ഇപ്പോ യുധിഷ്ഠിരനാണെന്നുണ്ടെങ്കിലും ഇവിടെ രാജഭാര്യം നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടാണ് പണ്ടവരെല്ലാവരും ഉള്ളത്. അവർക്ക് ആ രാജ്യത്തിനോട് വളരെ ആകർഷണമൊന്നുമില്ല അല്ലെ? അവർ ശുദ്ധഭക്തന്മാരാണ്. അതുപോലെ തന്നെയാണ് വിതുരരും. രണ്ടുപേരും ഒരേപോലെയാണുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇനി ശ്ലോകം 12 എന്താണ് പറയുന്നത് എന്ന് നോക്കാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ധർമ്മരാജേന. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഇത്യുക്തോ ധർമ്മരാജേന യഥാനുഭൂതം കർമ്മശോ വിനായതു കുലക്ഷയം. ഹരേ കൃഷ്ണ. ഇത് പ്രകാരം ഉക്തഃ ആരായപ്പെട്ടയാൽ ധർമ്മരാജേന രാജാവ് യുധിഷ്ഠിരനാൽ സർവം എല്ലാം തത് സമവർണ്ണയത് ഉചിതമായി വർണ്ണിച്ചു. യഥാ അനുഭൂതം അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ അതേപോലെ ക്രമശഃ ഓരോന്നോരോന്നായി വിന ഒഴികെ യദുകുലക്ഷയം യദുവംശത്തിന്റെ നാശം. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ അപ്രകാരം ആരായുകയാൽ മഹാത്മാവ് വിതുരർ
യദുവംശം ഉന്മൂലനം ചെയ്യപ്പെട്ട വൃത്താന്തം ഒഴികെ അദ്ദേഹം സ്വയം അനുഭവിച്ച് അറിഞ്ഞതൊക്കെയും ക്രമേണ വിവരിച്ചു. അപ്പൊ വംശം നശിച്ചത് മാത്രം പറയുന്നില്ല, കാരണം കേട്ട് കഴിഞ്ഞാൽ യുധിഷ്ഠിരന് വളരെ വിഷമാവും എന്ന് അറിയാം അല്ലെ. അപ്പൊ അത് ഒഴികെയുള്ള കാര്യങ്ങളാണ് ആര് പറയുന്നത്? വിതുരര് പറയുന്നത്. ഇതിൽ വന്നു കഴിഞ്ഞിട്ട് വിവർത്തനം മാത്രമേ ഉള്ളൂ. അടുത്ത ശ്ലോകമാണ് കേട്ടോ, അടുത്ത ശ്ലോകം. ഓക്കെ, ഇവിടെ ശ്ലോകം തുടങ്ങുന്നത് ഇവിടെയാണ്. ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്വ പ്രിയം ദുർവിഷഹം. ചൊല്ലിക്കോളൂ. നൃണാം സ്വയം ഉപസ്ഥിതം നാവേദയത് സകരുണോ ദുഃഖിതാൻ ദൃഷ്ടുമക്ഷമഃ നനു വസ്തുനിഷ്ഠനായി അപ്രിയമായ ദുർവിഷഹം അസഹ്യമായ നൃണാം മാനവരാശിക്ക് സ്വയം അതിൻ്റെതായ രീതിയിൽ ഉപസ്ഥിതം ആവിർഭാവം ന ഇല്ല ആവേദയത് പ്രകടിപ്പിച്ചു സകരുണക കരുണാർദ്രനായ ദുഃഖിതരായി ദ്രഷ്ടും ദർശിക്കാൻ അക്ഷമക കഴിവില്ലാതെ. വിവർത്തനം. ശ്രീല പ്രഭാതി കി ജയ്. പാണ്ഡവരെ ഒരു സമയത്തും ദുഃഖിതരായി ദർശിക്കാൻ കഴിയാത്തതിനാൽ കരുണാർദ്രനായ മഹാത്മാവ് വിതുരർ അത്യന്തം അപ്രിയവും അസഹ്യവുമായ ഈ സംഭവത്തെ അവരോട് വെളിപ്പെടുത്തിയില്ല. കാരണം വിപത്തുകൾ സ്വയം വന്നു ചേരുന്നു. അപ്പൊ അതാണ് അവര് ദുഃഖിക്കുന്നത്. ഒരിക്കലും എപ്പോഴും ഇതിനു മുമ്പ് തന്നെ നമ്മൾ പലതവണ കണ്ടുപോലെ കഴിഞ്ഞ ശ്ലോകങ്ങളില് വിതുരർക്ക് ശരിക്കും പാണ്ഡവരുടെ അടുത്ത് കുറച്ച് പക്ഷപാതം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അരക്കില്ലത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയതാരാണ്? വിതുരരാണ് അല്ലെ. ആ തുരങ്കം ഉണ്ടാക്കാനൊക്കെ സഹായിച്ചതാരാണ്? വിതുരരുടെ പ്ലാനാണ് എല്ലാം. ഒക്കെ അതുപോലെ തന്നെ ഓരോ സമയത്തും അവരെ സഹായിക്കാനും എന്ത് ചെയ്യണം, അജ്ഞാതവാസക്കാലത്തൊക്കെ എങ്ങനെയാണ് ഒരു വർഷം ഇരിക്കേണ്ടത് എന്നൊക്കെ ഹെൽപ്പ് ചെയ്തത് ആരാണ്? വിതുരരാണ്. അപ്പൊ അത്യന്തം പ്രിയവും അസഖ്യവുമായ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാൽ യദുവംശത്തിലുള്ള എല്ലാവരും ഇല്ല, അവരൊക്കെ ഈ ലോകം വിട്ടുപോയി കഴിക്കുന്നു എന്നുള്ള അറിവ് തീർച്ചയായിട്ടും യുധിഷ്ഠിരനോ അല്ലെങ്കിൽ പാണ്ഡവർക്കോ സഹിക്കാൻ പറ്റുന്നതായിരിക്കില്ല എന്നുള്ളത് ആർക്കറിയാം? വിതുരർ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞിട്ട് അവർ സങ്കടപ്പെടുന്നത് കാണാനായിട്ട് വിതുരർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. അതിന്റെ വിപത്തുകൾ സ്വയം വന്നു ചേരുന്നു. അതാണ് ഇപ്പൊ നമ്മള് പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ നമ്മൾ നടത്തുമ്പോൾ, അപ്പൊ നമ്മുടെ വീട്ടില് എന്തെങ്കിലും ഒരു പുണ്യകർമ്മങ്ങളാവട്ടെ, നമ്മളിപ്പോ ഭഗവാന് വേണ്ടിയിട്ടുള്ള ഒരു പൂജയാവട്ടെ, അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് ഇന്ന ദിവസം അങ്ങനെയൊക്കെ നോക്കി നമ്മൾ പ്ലാൻ ചെയ്യും. അല്ലെങ്കിൽ ഒരു മാരേജ് ആവട്ടെ, അത് നമ്മൾ പ്ലാൻ ചെയ്യും അല്ലെ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗൃഹപ്രവേശം ഏറ്റവും നല്ല ദിവസം നോക്കിയിട്ട് നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്ലാൻ ചെയ്യും. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യാറുണ്ടോ? ഇല്ല. എപ്പോഴും ആലോചിച്ച് നോക്കൂ. എപ്പോഴും നമ്മളുടെ ലൈഫിൽ ദുഃഖങ്ങളായാലും പ്രശ്നങ്ങളായാലും അത് സ്വയമായിട്ട് വന്നു ചേരുന്നതാണ് വിപത്തുകൾ. അതാണ് ഇവിടെ പറയുന്നത്. വിപത്തുകൾ സ്വയം വന്നു ചേരുന്നതാണ്. അവ എത്ര നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും അതിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. സാഹചര്യങ്ങൾ അങ്ങനെയാണ് വന്നു ചേരുക, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഈ കാര്യങ്ങളൊന്നും അവരെ ദുഃഖിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അത് പറഞ്ഞില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭാതി കി ജയ്. നീതിശാസ്ത്രം അനുസരിച്ച് മറ്റുള്ളവർക്ക് ദുഃഖഹേതുവാകുന്ന അപ്രിയ സത്യം ഒരുവൻ ഉരിയാടരുത്. അപ്പൊ എങ്ങനെ നമ്മൾ സംസാരിക്കണം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുകയാണ് ഇപ്പോ കേട്ടോ. ഈ ഭാവാർത്ഥത്തില് പ്രഭാത് പറയുന്നത് എന്താണ്? നമ്മുടെ നീതിശാസ്ത്രം അനുസരിച്ച് എന്താണ് പറയുന്നത്? എത്ര വലിയ സത്യമാണെന്നുണ്ടെങ്കിലും അത് മുമ്പിൽ നിൽക്കുന്ന ആൾക്ക് ദുഃഖമാണെങ്കിൽ അത് പറയരുത് എന്നാണ്. പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായ വിപത്തുകൾ സ്വയം നമ്മുടെ പക്കൽ വന്നു ചേരുന്നു. ആകയാൽ പ്രചരണം നടത്തി അതിനെ ഒരാൾ വർദ്ധിപ്പിക്കരുത്. അപ്പൊ അത് വരാനുള്ളതാണ്, അതിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ആര് വിചാരിച്ചാലും നടക്കാനുള്ളത് നടക്കും എന്നുള്ളതാണ്. എന്താണ്? മാരേ കൃഷ്ണ രാഖേക്ക് രാഖേ കൃഷ്ണ മാരേക്ക് എന്നാണ് പറയുക. അപ്പൊ ഭഗവാൻ ഒരാള് മരിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ മരണം തീർച്ചയായിട്ടും സംഭവിക്കും. ഒരാൾ മരിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഭഗവാന്റെ ഇച്ഛയില്ലാണ്ട് നടക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ ഇച്ഛയില്ലാണ്ട് ഒരു കാര്യവും നടക്കില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആകയാൽ പ്രചരണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ എല്ലാവരോടും നമ്മൾ പാട്ട് പാടരുത് എന്നാണ്. ഓരോരുത്തരോടും പോയി പറയരുത്, ഓ അങ്ങനെ നടന്നു, ഇന്ന കാരണം കൊണ്ടാണ് നടന്നത് എന്നുള്ള മാറ്റത്തെ ഒരു പ്രചരണം ആവശ്യമില്ല എന്നാണ് പറയുന്നത്. വിതുരരെ പോലുള്ള കരുണാർദ്രനായ മഹാത്മാവിനെ വിശേഷിച്ചും പ്രിയപ്പെട്ട പാണ്ഡവരുമായുള്ള ഇടപെടലിൽ യദുവംശനാശം പോലുള്ള ഒരു അപ്രിയ വൃത്താന്തം വെളിപ്പെടുത്തുക എന്നത് മിക്കവാറും അസാധ്യമായ സംഗതിയായിരുന്നു.
അതുകൊണ്ട് നമ്മൾക്കും അറിയാലോ ചില കാര്യങ്ങൾ. ഇപ്പം ആർക്കെങ്കിലും നമ്മൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഒരു അസുഖമാണെന്ന് വെച്ചോളൂ, നമ്മൾ അറിഞ്ഞു അവർക്ക് അസുഖം ഉണ്ടെന്ന്, പക്ഷെ ആ ആളോട് നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് വെച്ചോളൂ, ഡയഗ്നോസ് ആയി, നമ്മളാണ്, നമ്മൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് അവരോട് പോയി നേരിട്ട് പറയാൻ പറ്റുമോ, നിങ്ങൾക്ക് ഇത്ര വലിയ അസുഖമാണ്. അപ്പൊ അതുവരെ നോർമലായിട്ട് നമുക്ക് അസുഖം ഇല്ല എന്ന് അറിയുന്നത് വരയ്ക്കും നമ്മൾ നോർമലായിട്ടാണ് ഉണ്ടാവുക. എന്തോ വന്നു പോണു, അത് മാറും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടാവും. അത്രയും മാരകമായ അസുഖമാണ്, നമ്മൾക്ക് ഇനി ഒരു കുറച്ച് നാളുകൾ മാത്രമാണ് ബാക്കിയുള്ളൂ എന്നുള്ള ഒരു അറിവ് ഒരാളോട് പോയി പറയാൻ അത്ര ഈസി ആണോ നമ്മൾക്ക്? ആണോ? അല്ല ഹരേ കൃഷ്ണ. മാതാജി, അല്ല അല്ല അല്ല. ബുദ്ധിമുട്ടല്ലേ? അല്ല അത് മാതാജി, ഭയങ്കര അല്ല. ബുദ്ധിമുട്ടല്ലേ? അപ്പൊ നമ്മൾ എന്താ വിചാരിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ചികിത്സയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും പറയാ എന്തായാലും മാറും, എന്തായാലും മാറും എന്നുള്ളൊരു വിശ്വാസം നമ്മൾ, പോസിറ്റീവ് തോട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുക അല്ലെ. അല്ലെങ്കിൽ ചിലപ്പോ ആരെങ്കിലും മരിച്ച കാര്യം കൂടി അത്ര പെട്ടെന്ന് വയ്യാണ്ടിരിക്കുന്ന ആൾക്കാരോട് നമ്മൾ പറയാൻ കുറച്ച് മടിക്കും. അവരുടെ റിലേഷൻ, അവർ അനിയത്തിയാവാം അല്ലെങ്കിൽ ചേച്ചിയാവാം, അങ്ങനെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പറയണ്ടെന്ന് നമ്മൾ തീരുമാനിക്കും. കാരണം അവർ നന്നായിരുന്നോട്ടെ, അവർ ഹാപ്പി ആയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ വിതുരർ ചെയ്യുന്നത്. എന്താണ്, ഇവരെ പാണ്ഡവരെ വിഷമിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, അതിൽ നിന്ന് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ. കാലമഥാവാത്സീത്. ചൊല്ലിക്കോളൂ. സത്യോ ദേവ വത്സുഖം ഭ്രാതുർജ്യേഷ്ഠസ്യ ശ്രേയസ്കൃത് സുഖമാവഹൻ. ഹരേ കൃഷ്ണ. കഞ്ചിത് കുറെ ദിവസങ്ങൾ, ദിനങ്ങൾ, കാലം കാലം, അഥ അപ്രകാരം, അവാസീത് പാർത്തു, സത്കൃതഃ നല്ലവണ്ണം പരിചരിക്കപ്പെട്ട്, ദേവവത് ദിവ്യ വ്യക്തിത്വത്തെ പോലെ, സുഖം സുഖ സൗകര്യങ്ങൾ, ഭ്രാതുഹു ഭ്രാതാവിന്റെ. പതിനാലാമത്തെ ശ്ലോകം അല്ലേ നമ്മൾ പറയുന്നത്? ഇവിടെയാണ് വരുന്നത് അല്ലെ? കറക്റ്റ് ആണോ? അല്ല, 14 മാതാജി. ഇപ്പൊ കറക്റ്റായി. ഓക്കെ, ഇത് കറക്റ്റ് അല്ലേ? ജ്യേഷ്ഠസ്യ ജ്യേഷ്ഠന്റെ, ശ്രേയകൃത് അദ്ദേഹത്തിന് നന്മ ചെയ്യാനായി, സർവേഷാം മറ്റുള്ളവരെല്ലാം, സുഖം ആനന്ദം, ആവഹൻ സാധ്യമാക്കി തീർത്തു. വിവർത്തനം. ശ്രീല പ്രപാദിക്ക് ജയ്. ഇപ്രകാരം ദൈവിക വ്യക്തിത്വത്തെ പോലെ ബന്ധുജനങ്ങളാൽ സത്കരിക്കപ്പെട്ട വിതുരർ ജ്യേഷ്ഠ സഹോദരന്റെ മാനസികാവസ്ഥ നേരെയാക്കുന്നതിന് വേണ്ടി മാത്രം കുറച്ചു കാലം അവിടെ വസിച്ചു. അവിധം അദ്ദേഹം മറ്റുള്ളവർക്കും ആനന്ദം നൽകി. അപ്പൊ എന്താണ്, അവിടെ ജ്യേഷ്ഠ ഇഷ്ടമാണ് അല്ലെ? ആര്? ധൃതരാഷ്ട്രീയ വലിയ കാര്യമാണ് വിതുരർക്ക്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മക്കളെല്ലാം പോയി, ആരും ഇല്ലാത്തൊരവസ്ഥയിലാണ് ധൃതരാഷ്ട്രം ഉള്ളത് അല്ലെ. രാജകൊട്ടാരത്തിലാണെങ്കിലും സുഖങ്ങളെല്ലാം ഉണ്ടെങ്കിലും എല്ലാവരും നന്നായിട്ട് അദ്ദേഹത്തെ പരിചരിച്ച് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി മനസ്സിൽ വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് അറിയാം അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അനിയനാണ് വലിയ ധൃതരാഷ്ട്രക്കും വിതുരനെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് മാനസികാവസ്ഥ കുറച്ച് നേരെയാക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ താമസിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹം താമസിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോ എന്താണ്, ഇപ്പൊ ഇതിനു മുമ്പത്തെ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, വിതുരർ തിരിച്ചു വന്നപ്പോ അവിടെ എല്ലാ സ്ത്രീകളും എല്ലാവരും സന്തോഷിച്ചു. അവരുടെ അവസ്ഥ എന്തായിരുന്നു? സ്വബോധം തിരിച്ചു കിട്ടിയ മാതിരിയായിരുന്നു എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അത്രയും സന്തോഷമാണ് എന്നുള്ളതാണ് വിതുരര് അവിടെ ഉള്ളപ്പോ. ഭാവാർത്ഥം. അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. കാരണം അവർക്ക് ആ ഭഗവാന്റെ സന്തോഷത്തിന്റെ പങ്ക് കൂടുതൽ വഹിക്കുന്ന ആൾക്കാരാണ് ആര്? ശുദ്ധഭക്തര്. കാരണം ഭഗവാൻ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് അല്ലെ. അപ്പൊ അവർക്ക് എപ്പോഴും സന്തോഷമാണ് ഉണ്ടാവുക. നമ്മൾക്ക് സന്തോഷമാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് നമുക്ക് സന്തോഷം കൊടുക്കാൻ സാധിക്കും. ആലോചിച്ച് നോക്കിക്കോളൂ. നമ്മൾക്ക് ഒരു ദുഃഖമാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. നമ്മുടെ ഉള്ളിലത്തെ ഭാവമാണ് നമ്മളിൽ കൂടെ, നമ്മുടെ വാക്കുകളിൽ കൂടി, നമ്മുടെ പെരുമാറ്റത്തിൽ കൂടി ഒക്കെ പുറത്തു വരിക. ഒരാൾ നമ്മൾക്ക് നോക്കൂ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്ന ഒരാളെ കാണാനും നന്നായിട്ടുണ്ടാവും, മുഖത്തൊരു പ്രസരിപ്പ് ഉണ്ടാവും. പക്ഷെ നമ്മൾക്ക് എന്തെങ്കിലും ദുഃഖങ്ങളാണ്, സ്ട്രെസ് ആണെന്നുണ്ടെങ്കിലോ, നമ്മൾക്ക് ദേഹത്തിലൊരു വേദന ഉണ്ടെങ്കിൽ തന്നെയോ നമ്മുടെ മുഖം കണ്ടാൽ അറിയാം, അയ്യോ എന്തോ ശരിയല്ലല്ലോ എന്നുള്ള മാതിരി അല്ലേ. അതുപോലെ ഇപ്പൊ വിതുരരെ പോലുള്ള ശുദ്ധഭക്തരെ എപ്പോഴും എന്താണ് സന്തോഷവാന്മാരാണ്. കാരണം ഭഗവാന്റെ ആ സന്തോഷം അവരിലുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാരുടെ ഒരു സമ്പർക്കം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരെയും സന്തോഷിപ്പിക്കും എന്നുള്ളതാണ്. ഭാവാർത്ഥം ഇതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത് അല്ലെ. വിതുരരെ പോലുള്ള സജ്ജനങ്ങളെ സ്വർഗ ലോകവാസികളെ പോലെ സത്കരിക്കണം.
അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? എന്താ പറയുന്നത്? വിതുരരെ പോലെയുള്ള ജനങ്ങളെ എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്? സ്വർഗലോകവാസികളെ പോലെ, ദേവന്മാരെ പോലെ നമ്മൾ സൽക്കരിക്കണം എന്നാണ്. ആ കാലഘട്ടങ്ങളിൽ സ്വർഗലോകവാസികൾ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെയുള്ളവരുടെ കൊട്ടാരങ്ങൾ സന്ദർശിക്കുന്നതും ചിലപ്പോൾ അർജുനനെ പോലുള്ളവരും മറ്റും ഉന്നത ലോകങ്ങൾ സന്ദർശിക്കുന്നതും പതിവായിരുന്നു. ഇപ്പൊ ഇന്ദ്രലോകമൊക്കെ പോയിട്ട് വന്നത് നമുക്ക് അറിയാം അല്ലെ? അങ്ങനെയല്ലേ ഇപ്പൊ അഗ്നിദേവന്റെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് ഇത് കിട്ടിയിട്ടുണ്ട്. ആർക്ക്? ആയുധങ്ങളും ഒക്കെ അർജുനന് കിട്ടിയിട്ടുണ്ട് അല്ലെ? ശംഖ്, അതൊക്കെ അർജുനന് കിട്ടിയത് ദിവ്യ ശംഖും ദിവ്യ ഗാണ്ഡീവും ഒക്കെ ദിവ്യങ്ങളാണ് അല്ലെ അർജുനന്റെ. അപ്പൊ നാരദർ ഭൗതിക പ്രപഞ്ചങ്ങളിൽ മാത്രമല്ല ആത്മീയ പ്രപഞ്ചങ്ങളിലും യാതൊരു പ്രതിബന്ധവും കൂടാതെ സഞ്ചരിക്കാൻ കഴിയുന്ന ആകാശ സഞ്ചാരിയാണ്. മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജകൊട്ടാരത്തിൽ നാരദർ പോലും പതിവായി സന്ദർശനം നടത്തിയിരുന്നു. അപ്പോൾ പിന്നെ സ്വർഗീയ ദേവന്മാരുടെ കാര്യം എന്തു പറയാനാണ്? ബന്ധപ്പെട്ട വ്യക്തികളുടെ ആത്മീയ സംസ്കാരം മാത്രമാണ് നിലവിലെ ശരീരത്തിൽ പോലുള്ള അന്തർലോക യാത്രകൾ സാധ്യമാക്കുന്നത്. അപ്പൊ എങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇതുമാതിരി യാത്രകൾ ചെയ്യാൻ പറ്റുക? സ്വർഗലോകത്തിൽ നിന്ന് ഭൗതിക ലോകത്തേക്ക് ആയാലും ശരി, ഭൗതിക ലോകത്തു നിന്ന് സ്വർഗലോകത്തേക്ക് ആയാലും ശരി. നമ്മളിപ്പോ എന്താ പറയാ, ഒരു വിസ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് പല വിദേശ രാജ്യങ്ങളിൽ പോവാം അല്ലെ? ഓസ്ട്രേലിയ പോവാം, US പോവാം, ദുബായ്, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോവാം. അതിന് ആ വിസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. അതുപോലെ ഇവിടെ എന്താ യോഗ്യത പറയുന്നത് അങ്ങനത്തെ ആ ഒരു ഫോറിൻ ട്രിപ്പിന്? ശുദ്ധഭക്തന്മാരായിരിക്കണം അല്ലെ? ആത്മീയ സംസ്കാരമുണ്ടാവണം. ഹരികൃഷ്ണ, ആത്മീയ സംസ്കാരം ആവണമെന്നാണ് ഇവിടെ പറയുന്നത്. ആത്മീയ സംസ്കാരം എന്ന് പറയുന്നത് എന്താണ്? ശുദ്ധഭക്തനാവുക. നമ്മൾക്ക് നമ്മളുടേതായ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ എന്താണ് എല്ലാം ഭഗവാന് ശരണാഗതി എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ദേവന്മാരെ സ്വീകരിക്കുന്ന അതേ വണ്ണം വിതുരരെയും സ്വീകരിച്ചു. അപ്പൊ ദേവന്മാരെ എങ്ങനെയാണ് ഇന്ദ്രനോ നാരദരോ അവരൊക്കെ വരുമ്പോ എങ്ങനെയാണ് അവരെ സൽക്കരിക്കുന്നത്? അതേ രീതിയിൽ തന്നെയാണ് യുധിഷ്ഠിരൻ വിതുരരെയും സ്വീകരിച്ചത്. മുമ്പേ തന്നെ സന്യാസ ജീവിതം സ്വീകരിക്കുകയാൽ മഹാത്മാവ് വിതുരർ കുറെ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടല്ല അദ്ദേഹത്തിന്റെ പിതൃകൊട്ടാരത്തിലേക്ക് മടങ്ങി ചെന്നത്. അപ്പൊ ഓൾറെഡി വിതുരർ സന്യാസ ജീവിതം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആരാണ് അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തത്? ആരാണ്? ഹരേ കൃഷ്ണ. മൈത്രേയ മുനിയാണ് അല്ലെ? അപ്പൊ മൈത്രേയ മുനിയിൽ നിന്ന് വേദോപദേശങ്ങളൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാർക്ക് ഭൗതിക സുഖങ്ങൾ എന്ന് പറയുന്നത് ഒന്നുമില്ല. അവർക്ക് സുഖവും ദുഃഖവും ഒരുപോലെയാണ്. സന്തോഷവും സന്താപവും എല്ലാം, അതുപോലെ കാലാവസ്ഥാ മാറ്റങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. എല്ലാം സമമായിട്ട് കാണാനായിട്ട് അവർക്ക് സാധിക്കും അല്ലെ? അവരൊരു സ്ഥിതപ്രജ്ഞനാണ്, അല്ലെങ്കിൽ ആത്മാരാമനാണ്. ആര്? വിതുരര്. അപ്പൊ എന്താണ്? ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടല്ല അദ്ദേഹം പിതൃകൊട്ടാരത്തിലേക്ക് മടങ്ങിച്ചെന്നത്. മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന് വേണ്ടി അർപ്പിച്ചതെല്ലാം സ്വന്തം ദയാവായ്പിലാണ് വിതുരർ സ്വീകരിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും അത്രയും വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളാവട്ടെ, സുഖ സൗകര്യങ്ങളാവട്ടെ, അതൊക്കെ സ്വീകരിക്കാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല വിതുരർക്ക്. വിതുരർക്ക് അതുണ്ടായാലും ഒക്കെ ഇല്ലെങ്കിലും ഒക്കെയാണ്. ഓക്കെ. അപ്പൊ അതുകൊണ്ട് വിതുരരെ എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ സ്വീകരിച്ചത്? ആ യുധിഷ്ഠിരനോടുള്ള സ്നേഹം കൊണ്ട്. അയ്യോ, യുധിഷ്ഠിരന് വിഷമം തോന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് അതെല്ലാം സ്വീകരിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഭൗതികതയിൽ വളരെയധികം അഭിനിവേശമുള്ള സ്വന്തം ജ്യേഷ്ഠഭ്രാതാവ് ധൃതരാഷ്ട്രരെ അവയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് വിതുരർ കൊട്ടാരത്തിൽ പാർത്തത്. അപ്പൊ എന്തിനു വേണ്ടി? യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു വിതുരരുടെ? ഇപ്പോ ഇത്രയും മക്കളൊക്കെ മരിച്ചു, പ്രായമായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും, എല്ലാ രാജാക്കന്മാർക്കും അന്നത്തെ കാലത്ത് രാജർഷിമാരായവരായാൽ കൂടി അവരെന്താ ചെയ്യുക? വാനപ്രസ്ഥം സ്വീകരിക്കും. ഒരു ഏജ് കഴിഞ്ഞ അനന്തരാവകാശികളെ രാജ്യം ഏൽപ്പിച്ചുകൊണ്ട് അവര് വനത്തിലേക്ക് പോകും. എന്നിട്ട് ഭഗവാന്റെ ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്, ധ്യാനത്തിൽ ഇരിക്കുകയാണ് ചെയ്യുക. അവരുടെ ജീവിതം അങ്ങനെയാണ് അവർ അവസാനിപ്പിക്കുന്നത്, എല്ലാ രാജാക്കന്മാരും. എന്നാൽ ഇത്ര 100 പുത്രന്മാര് മരിച്ചു. എന്നാൽ അവര് ആരുടെ കൈകളാലാണ് വധിക്കപ്പെട്ടത്? പാണ്ഡവന്മാരാലാണ് വധിക്കപ്പെട്ടത് അല്ലെ? എന്നിട്ട് പോലും ആ പാണ്ഡവരുടെ കൊട്ടാരത്തിൽ വന്ന് താമസിക്കാനായിട്ട് ഒരു വിഷമവും ഉണ്ടായില്ല ധൃതരാഷ്ട്രർക്ക്. അതുവரைക്കും എന്താണ് ഫസ്റ്റ് ശ്ലോകം ഭഗവത്ഗീതയുടെ എന്താണ്? മാമകാ പാണ്ഡവാശ്ചൈവ എന്നാണ് പറഞ്ഞത് അല്ലെ? എന്റെ പുത്രന്മാരും പാണ്ഡവരും. അപ്പൊ പാണ്ഡവര് ധൃതരാഷ്ട്രർ ആരുമായിരുന്നില്ല. ഇപ്പോഴോ അവരുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ടാണ് ആ കൊട്ടാരത്തില് ഇപ്പൊ വലിയച്ഛനാണെന്നുള്ള ലെവലിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി ഒരു വിരക്തി കൊണ്ടുവരണം. ഇത്രയും അനുഭവിച്ചിട്ടും പഠിച്ചിട്ടില്ല, ആ ഭൗതിക ആഗ്രഹങ്ങൾ തീർന്നിട്ടില്ല ആർക്ക്? ധൃതരാഷ്ട്രർക്ക്. അതുകൊണ്ടാണ് പറയുന്നത് ധൃതരാഷ്ട്രർ ബാഹികമായി മാത്രമല്ല മാനസികമായിട്ടും ആന്തരികമായിട്ടും അന്ധനായിരുന്നു. അതുകൊണ്ടാണ് അതിൽ നിന്ന് മുഴുകി അന്ധത വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് മേലെ പോരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ധൃതരാഷ്ട്രർക്ക് അദ്ദേഹത്തിന്റെ മുഴുവൻ രാജ്യവും സ്വപുത്രന്മാരും യുധിഷ്ഠിരനുമായുള്ള യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു എങ്കിലും അദ്ദേഹത്തിന്റെ നിസ്സഹായനാണെന്ന ധാരണ മൂലം മഹാരാജാവ്
യുധിഷ്ഠിരന്റെ സഹാനുഭൂതിയും ആതിഥ്യ മര്യാദയും സ്വീകരിക്കുന്നതിൽ ധൃതരാഷ്ട്രർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. അതാണ് നമ്മളൊക്കെ കണ്ണടച്ചു കഴിഞ്ഞാണ്ടല്ലോ മുമ്പിൽ എന്താ നടക്കണമെന്ന് അറിയില്ല. അപ്പൊ യഥാർത്ഥം എന്താണ്, എന്താണ് ആ ഒരു മിഥ്യ എന്നൊക്കെ പറയില്ലേ, അപ്പം അത് സത്യം എന്താണ് മിഥ്യ എന്താണെന്ന് തിരിച്ചറിയാനുള്ള ബോധം നഷ്ടപ്പെട്ടു. നമ്മളൊരു മഞ്ഞ കണ്ണട വെച്ച് കഴിഞ്ഞാൽ എന്താണ്ടാവുക, കാണുന്നത് എല്ലാം മഞ്ഞാണ് അല്ലെ. ആ ഒരു രീതിയിൽ ഇതൊക്കെ ശരിയാണ് എന്നുള്ള ലെവലിലാണ്. ഇതിലെന്താ തെറ്റ് എന്നാണ് ധൃതരാഷ്ട്രക്ക് തോന്നുന്നത്. യുധിഷ്ഠിരനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പിതൃ സഹോദരനെ വേണ്ട വിധം സംരക്ഷിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഉചിതമായ പെരുമാറ്റമായിരുന്നു. എന്നാൽ അത്തരം മഹാമനസ്കതയായുള്ള ആതിഥ്യ മര്യാദ ധൃതരാഷ്ട്രർ സ്വീകരിക്കുന്നത് ഒട്ടും തന്നെ അഭികാമ്യമല്ലായിരുന്നു. മറ്റു മാർഗങ്ങളൊന്നും ആയിരുന്നു അദ്ദേഹം അത് സ്വീകരിച്ചത്. അപ്പൊ എന്താണ്, ധൃതരാഷ്ട്രർക്ക് ശരിക്കും പറയായിരുന്നു, ഇല്ല ഇനി എനിക്കൊന്നും വേണ്ട, ഞാൻ കാട്ടിലേക്ക് പോവാണ്, വാനപ്രസ്ഥം സ്വീകരിക്കുകയാണെന്ന്. അത് അദ്ദേഹത്തിന് സാധിച്ചോ? ഇല്ല അല്ലെ. അപ്പൊ വേറെ എവിടെയും എനിക്ക് പോകാനില്ല, അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഇരിക്കണം എന്നുള്ളതാണ് ധൃതരാഷ്ട്രക്ക് തോന്നുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ചെയ്യണം, ബോധവൽക്കരിച്ച് ആത്മീയ അവബോധത്തിന്റെ ഉന്നത തലത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തുവാനായിട്ടാണ് വിശേഷിച്ചും വിതുരർ ആഗതനായത്. അപ്പൊ വിതുരരുടെ ലക്ഷ്യം എന്തായിരുന്നു, ഇദ്ദേഹത്തെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കണം. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് മരിച്ചുപോയി കഴിഞ്ഞാൽ എവിടേക്കാ പോവാ, വീണ്ടും ഇതിനേക്കാളും മോശമായ അവസ്ഥയിലാണ്. കാരണം അത്രയും എന്താണ് പുത്രപാശവും ഒരുപാട് തെറ്റുകളാണ് ധൃതരാഷ്ട്രർ ചെയ്തിട്ടുള്ളത് അല്ലെ. ഇനിയെങ്കിലും ധൃതരാഷ്ട്രർ എന്ത് ചെയ്യണം, ഭഗവാനെ ആലോചിക്കണം. അന്തകാലേച്ച മാമേവ സ്മരൺ മുക്ത കളേബരം എന്നല്ലേ പറയുന്നത്. അപ്പൊ മരിക്കുന്ന സമയത്ത് ആർക്ക്, ധൃതരാഷ്ട്രമുള്ള ആര് സ്മരണ ഉണ്ടാവണം, ഭഗവാന്റെ സ്മരണ ഉണ്ടാവണം. അപ്പൊ തീർച്ചയായിട്ടും ആ തലത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തുവാനായിട്ടാണ് ആര് വന്നത്, വിതുരർ ആഗതനായത്. പതിതാത്മാക്കളെ മോചിപ്പിക്കുക എന്നത് പ്രബുദ്ധരായ ആത്മാക്കളുടെ കർത്തവ്യമാണ്. അക്കാരണത്താലാണ് വിതുരർ ആഗതനായത്. എന്നാൽ ആത്മീയ പ്രബുദ്ധതയെ സംബന്ധിച്ച ചർച്ചകൾ അത്രത്തോളം ആകയാൽ ധൃതരാഷ്ട്രർക്ക് നിർദ്ദേശം നൽകുന്ന വേളയിൽ വിതുരർ സർവ്വ കുടുംബാംഗങ്ങളുടെയും ശ്രദ്ധയാകർഷിക്കുകയും അവരെല്ലാം ക്ഷമയോടെ അദ്ദേഹം പറയുന്നത് ശ്രവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. അപ്പൊ ഡെയിലി എന്താ ചെയ്യുക, ധൃതരാഷ്ട്രം അടുത്തിരുത്തും, എന്നിട്ട് പറയും ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്, നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുമ്പോൾ ഒരു ഭഗവത്ഗീത, ഒരു ചെറിയ ഭഗവത്ഗീത ഉപദേശം വിതുരർ എല്ലാ ദിവസവും ആർക്ക് കൊടുക്കും, ധൃതരാഷ്ട്രർക്ക് കൊടുക്കും. അപ്പോ ആ സമയത്തൊക്കെ എന്താ ചെയ്യുന്നത്, അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് ആരാണ്ടായിരുന്നത്, ആ കുടുംബാംഗങ്ങളെല്ലാവരും അതിന് ആനന്ദം കണ്ടെത്തിയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അവർ ഓൾറെഡി നല്ല ഭക്തന്മാരാണ് അല്ലെ. അപ്പൊ ഇത് കേൾക്കാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ആത്മീയ സാക്ഷാത്കാരത്തിന്റെ മാർഗം ഇതാണ്. സന്ദേശത്തെ ശ്രദ്ധയോടെ ശ്രവിക്കണം. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്, നമ്മൾ ഭാഗവതം കേൾക്കുകയാണെന്നുണ്ടെങ്കിലും ഭഗവത്ഗീത കേൾക്കുകയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണം, ശ്രദ്ധയോടെ കേൾക്കണം. അപ്പൊ ഏതോ നമ്മളിപ്പോ ഇത് ഓൺ ചെയ്ത് വെച്ചു, നമ്മൾ അതിന്റെ കൂടെ നമ്മൾ 1008 പണികൾ ചെയ്യുന്നു എന്നുള്ള മാതിരിയല്ല. ഇതെന്ന് പറയുന്നത് എന്താണ്, നമ്മൾക്ക് മാറ്റം വരുത്താനാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്, ഭാഗവതം പഠിക്കേണ്ടത്. ഇതൊന്ന് വായിച്ചു കേൾക്കാനോ കഥ കേൾക്കാനോ അല്ല. നമ്മൾ ലൈഫിലെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, ഒരു ശുദ്ധഭക്തനാവാനായിട്ട് എന്തൊക്കെ പരിശീലനം ചെയ്യണം എന്നുള്ളതാണ് നമ്മളെ ഭാഗവതം പഠിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ അത് എങ്ങനെ കേൾക്കണം, ശ്രദ്ധയോടുകൂടി കേൾക്കണം. സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മാവാണ് പറഞ്ഞു തരുന്നതെങ്കിൽ ബദ്ധാത്മാവിന്റെ സുപ്തമായ ഹൃദയത്തിൽ അത് പ്രവർത്തിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആരാണ് പറഞ്ഞു തരുന്നത്, ഒരു ശുദ്ധ ഭക്തനാണ് പറഞ്ഞു തരുന്നത് എന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ വാക്കുകളെ അതേപോലെ നമ്മൾക്ക് പകർന്നു തരികയാണ് ചെയ്യുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഇന്റർപ്രിറ്റേഷൻ ഉണ്ടാവില്ല. അതായത് എന്റെ അഭിപ്രായം എന്ന് പറയുന്നത് അവിടെ ഉണ്ടാവില്ല. ഭഗവാൻ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ നമ്മൾക്ക് ഐ ഗസ്, ഐ തിങ്ക്, അങ്ങനെയില്ല, ഞാൻ അങ്ങനെയാണ് വിചാരിക്കണേ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഇല്ല. ഭഗവാൻ എന്ത് പറഞ്ഞു അത് ശരിയാണ്, അത് അങ്ങനെ തന്നെ നമ്മൾ പറയാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ വിചാരിക്കണേ. ഏതെങ്കിലും ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിന് അങ്ങനെയാണ് ഞാൻ വിചാരിക്കണേ. അങ്ങനെ ഞാൻ വിചാരിക്കാൻ പറ്റുക, കാരണം ഭഗവാനാണ് പറയുന്നത്. അവിടെ വന്നു കഴിഞ്ഞിട്ട് ശരികളും തെറ്റുകളും എന്നുള്ള ഡിഫറൻസ് ഇല്ല, ദ്വന്ദ്ങ്ങളില്ല. ഭഗവാൻ പറയുന്നതല്ല. അപ്പൊ ഭാഗവതത്തിൽ എന്ത് പറയുന്നതാണെന്നുണ്ടെങ്കിലും അത് ശരിയാണ്. അപ്പൊ അതുപോലെ ആ ഒരു ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ, എന്നാലും പൂർണ്ണമായ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം എന്തെന്ന് അത് നമ്മൾ കേൾക്കാൻ. അപ്പൊ ഒരു ശുദ്ധഭക്തൻ പറയുമ്പോൾ അത് ഭഗവാന്റെ വാക്കുകളാണ്, ഏറ്റക്കുറച്ചിലുകളില്ലാതെ, കൂട്ടലുകളും കുറയ്ക്കലുകളും ഇല്ലാതെയുള്ള വാക്കുകളാണ്. അപ്പൊ എന്ത് ഉണ്ടാവും, നിരന്തര ശ്രവണത്തിലൂടെ ഒരുവന് ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതാവസ്ഥയെ പ്രാപിക്കുവാനായിട്ട് സാധിക്കുന്നു. നമ്മൾ നവവിധ ഭക്തി പറയുമല്ലേ, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, അതെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും മുഖ്യമുള്ളത് ഏതാണ്, ശ്രവണമാണ്. നമ്മൾ ശ്രവണത്തിൽ കൂടെയാണ് നമ്മൾക്ക് ആദ്യം ഭഗവാനെ കുറിച്ച് അറിയുന്നത്, ആരാണെന്ന് അറിയുന്നത്. അതിനുശേഷമാണ് നമ്മൾക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് മനസ്സിലാവുള്ളൂ അല്ലെ. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ശ്രവണമാണ്. അപ്പോൾ ശ്രവണത്തിലൂടെ തന്നെ പരിപൂർണ അവസ്ഥയെ പ്രാപിക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി ശ്ലോകം 15, സമയത്രേ 5 മിനിറ്റ് ഉണ്ട് അല്ലെ. അപ്പൊ എല്ലാവർക്കും ദുന്ദുകാരിയുടെ കഥ അറിയില്ലേ? മറന്നുപോയി. അതാണ് ശ്രവണത്തിന്റെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഇവിടെ പറയുന്നത്. അവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ ദുന്ദുകാരി എന്ന് പറയുന്നത് ഗോകർണൻ
ഞാനും ദുന്ദുകാരിയുടെയും കഥയാണ് ഇതുള്ളത്. ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഭയങ്കര ആഗ്രഹമാണ് ഒരു കുട്ടി ഉണ്ടാവണം എന്നുള്ളത്. ഓക്കെ. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒട്ടും താല്പര്യമില്ല. അവർക്കാണെങ്കിൽ കുറച്ച് സൗന്ദര്യബോധ കൂടുതലാണ്. നമ്മുടെ കലിയുഗത്തിലെ സ്ത്രീകളുടെ മാതിരിയാണ്. അപ്പൊ നമ്മളുടെ ഭംഗി നഷ്ടപ്പെടും. അതുപോലെ ഒരു കുട്ടി ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തിന്റെ ഷേപ്പ് മാറും. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് നിറയെ ഉണ്ടാവും അല്ലെ നമ്മുടെ ബോഡിയിൽ. അങ്ങനെ അവർക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല ഒരു കുട്ടി ഉണ്ടാവാനോ അങ്ങനത്തെ ഒരു ജീവിതം നയിക്കുവാനോ. പക്ഷെ ബ്രാഹ്മണന് അറിയില്ല ഇത്. അപ്പൊ ബ്രാഹ്മണനാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഒരു നദീതീരത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവ്യനായിട്ടുള്ള ആളെ കാണുകയാണ്. അപ്പൊ അവരോട് ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കും, എനിക്ക് ഇങ്ങനെ ഒരു കുട്ടി വേണം എന്തായാലും എന്ന് പറയാണ്. അപ്പൊ അവര് പറയും, നിങ്ങൾക്ക് കുട്ടി ഭഗവാൻ നിങ്ങൾക്ക് തരേണ്ടതാണെങ്കിൽ അത് തരും. ഓക്കെ, നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് വാങ്ങേണ്ടതല്ല ഇതൊന്നും. ഫോഴ്സ്ഫുൾ ആയിട്ട് നമുക്ക് ലഭിക്കേണ്ടതല്ല ശരിക്കും. അപ്പൊ അവര് പറയും, അല്ലല്ല എനിക്ക് എന്റെ ശ്രാദ്ധം ചെയ്യാനായിട്ട് എന്തായാലും ഒരു കുട്ടി വേണമെന്ന് പറയുമ്പോൾ അപ്പൊ ഒരു ഇതിൽ വന്നിട്ട് കുറച്ച് പായസം കൊടുക്കുകയാണ്. ഇത് കഴിക്കൂ, ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്കൂ. അത് കഴിച്ചു കഴിഞ്ഞാല് എന്തുണ്ടാവും, അവർക്ക് എന്തായാലും ഒരു കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഭാര്യ എന്താ ചെയ്യുന്നത്, ഭാര്യയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറയാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്ക് ഒരു കുട്ടി ഉണ്ടാവും എന്ന് പറയാണ്. ഭാര്യ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രസാദത്തിന് ചെയ്ത് എന്ത് ചെയ്യും, അങ്ങനെ തന്നെ പശുത്തൊഴുത്തിലുള്ള പശുവിന് ഭക്ഷണം കൊടുക്കില്ലേ നമ്മള്, പശുവിന്റെ ഇതില് അവര് ആ ഭക്ഷണം കൊടുക്കണ ആ തൊട്ടിയിൽ അതിൽ ഇട്ടുവിടും. ഓക്കെ, അത് കഴിക്കില്ല. മാമ്പഴം. ഓക്കെ, മാമ്പഴം. മാമ്പഴം എന്തായാലും മാമ്പഴം. ഓക്കെ, അപ്പൊ മാമ്പഴം എന്ത് ചെയ്യുന്നു, ആ പശുവിന്റെ ഇതിലാണ് കൊണ്ടുവന്നിടണത്. അപ്പൊ എന്താ ചെയ്യുന്നത്, അപ്പൊ പശുവാണ് അത് കഴിക്കുന്നത്. പക്ഷെ ഇത് ബ്രാഹ്മണനെ അറിയോ, ബ്രാഹ്മണനെ അറിയില്ല. ഓക്കെ, അപ്പൊ ബ്രാഹ്മണൻ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പൊ ആ സ്ത്രീയുടെ അനിയത്തി, ഭാര്യയുടെ അനിയത്തി പറയും, ആ സ്ത്രീ പ്രഗ്നന്റ് ആണ്. ഈ സ്ത്രീയോട് പറയും, നീ വിഷമിക്കണ്ട, നീ കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ ഗർഭിണിയാണ്. അപ്പൊ ഏകദേശം ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നിനക്കിപ്പോ പ്രഗ്നന്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ എത്ര മാസം എടുക്കും, അത്രയും സമയമാവും എനിക്ക്. അപ്പൊ കുറച്ച് നാള് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ബ്രാഹ്മണിൽ നിന്ന് കുറച്ച് മാറി നിന്നോളൂ, ഭാര്യ വീട്ടില്. അതായത് സാധാരണ ഭാര്യ വീട്ടിൽ പോയി നിൽക്കൂലോ, അങ്ങനെ പോയി നിന്നാ മതി. അപ്പൊ അവരറിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കുട്ടിയെ വളർത്താനൊന്നും വലിയ താല്പര്യമില്ല, എനിക്ക് നന്നായിട്ട് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കണം, ഈ കുട്ടിയെ നിനക്ക് തരാം എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ സ്ത്രീ പ്രസവിക്കുന്നില്ല, അനിയത്തിയുടെ കുട്ടിയെ എടുത്തിട്ടാണ് ഈ ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് വരുന്നത്. ബ്രാഹ്മണൻ എന്താണ് വിചാരിക്കുന്നത്, ഈ പ്രസാദം കഴിച്ചിട്ടുണ്ടായ കുട്ടിയാണ് എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പം അതേ സമയം തന്നെ ആ പ്രസാദം കഴിച്ച പശു എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ആ പശുവിന് ഒരു കുട്ടി ഉണ്ടാവും. എന്താണ് അത്, എന്നിട്ട് അത് ജനിക്കുമ്പോ എന്താണ് പ്രത്യേകത എന്നുണ്ടെങ്കിൽ ദേഹം മുഴുവൻ എങ്ങനെയുള്ളത്, മനുഷ്യരൂപത്തിലാണ്. പക്ഷെ ചെവി മാത്രം പശുവിന്റെ ചെവിയാണ്. അതുകൊണ്ട് ഗോകർണൻ. അപ്പൊ അതിനു ശേഷം ആ പശു ജീവിച്ചിരിക്കുന്നില്ല ഈ കുട്ടി ഉണ്ടായപ്പോ. അപ്പൊ ഈ ബ്രാഹ്മണൻ തന്നെ ഈ രണ്ട് കുട്ടികളെയും വളർത്തുകയാണ്. അപ്പൊ അതില് എന്താണ്ടാവുന്നത്, ഗോകർണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യധികം ബുദ്ധിശാലിയാണ്, എല്ലാ ശാസ്ത്രങ്ങളും പണ്ഡിതനാണ്, അങ്ങനെയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. നേരെ മറിച്ച് ഇതോ നുന്തുകാരിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ദ്രോഹിക്കണം. അതുപോലെ തന്നെ എല്ലാ ചീത്ത നടപടികളും ഉണ്ട് എന്ന് വെച്ചോളൂ. മദ്യം, മദ്രാക്ഷി, അങ്ങനെ എല്ലാ ചീത്ത നടപടികളും ഉള്ള ഒരാളായിരുന്നു. അവസാനം സങ്കടവും ബ്രാഹ്മണന്. അപ്പൊ ബ്രാഹ്മണൻ പറയും, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ദുന്തുകാരി പറയാണ്, വിഷമിക്കേണ്ട, അങ്ങ് വാനപ്രസ്ഥം സ്വീകരിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് അവന്റെ ഫേറ്റിന് ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദുന്തുകാരി മരിക്കുകയാണ്. മരിക്കുമ്പോൾ അത്രയും പാപങ്ങളാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അപ്പൊ ദുന്തുകാരിയുടെ ശരീരം വന്നു കഴിഞ്ഞിട്ട് ഒരു പിശാചിന്റെ രൂപത്തില്, നമ്മളെ ഭൂതം എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിൽ മാറുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ശരീരം ലഭിക്കുന്നില്ല, അടുത്ത ശരീരം ലഭിക്കുന്നില്ല. ഓക്കെ, ആ പാപഫലങ്ങൾ കാരണം കൊണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്, അപ്പൊ നമ്മൾ ഒരു ആള് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ആ ആത്മാവിന് മോക്ഷം കിട്ടണം, ശരിയായ രീതിയിൽ അടുത്തൊരു ശരീരം കിട്ടണം, അല്ലെങ്കിൽ നല്ല ആത്മാവാണെങ്കിൽ ഭഗവത് സന്നിധിയിൽ പോകണം, പിതൃലോകത്ത് എത്തണം എന്നുള്ളത് കൊണ്ടാണ് ഈ 13 ദിവസം നമ്മൾ കർമ്മങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അങ്ങനെ കർമ്മങ്ങളൊക്കെ നടത്തും, എല്ലാ പുണ്യതീർത്ഥങ്ങളിലും പോയിട്ട് എല്ലാ ഗോകർണൻ എല്ലാ കർമ്മങ്ങളും നടത്തും ദുന്തുകാരിക്ക് വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹത്തിന് അന്ന് എന്നിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ച് രാത്രി വരുമ്പോണ്ട് ഭയങ്കര ഒരു കരച്ചില്, നമുക്ക് കേൾക്കാൻ പറ്റാത്ത മാതിരി ഒരു ബഹളാണ്. മീൻസ് ഒരു ദയനീയമായിട്ടുള്ള ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ദുന്തുകാരി പുറത്തു വരും, അല്ല ഗോകർണൻ പുറത്തു വരുമ്പോ ഒരു വിചിത്ര രൂപമായിട്ടുള്ള ഒരാളാണ് കാണുന്നത്. ആരാണ്, ദുന്തുകാരിയാണ്, നമ്മുടെ ഭൂതത്തിന്റെ രൂപത്തിലാണ്. അത് വേദന സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഭൂതത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ, അവർക്ക് വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടാവും ഇത്രയും നമ്മളുടെ മാതിരി. പക്ഷെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. കാരണം എന്താണ്, അവർക്ക് ശരീരം ഇല്ല. അവര് സ്ഥൂല ശരീരം നഷ്ടപ്പെട്ട് കഴിഞ്ഞു, സൂക്ഷ്മ ശരീരമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ എന്താണ്, വിശപ്പും ദാഹവും ഉണ്ടാവും അവർക്ക്. ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, ഒന്നും സ്വീകരിക്കാൻ പറ്റില്ല. അപ്പൊ അത് എത്ര ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ചു. ഈ എന്താണ് സൂയിസൈഡ്, ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ആൾക്കാരെ അറിയേണ്ട ഒരു കാര്യമാണ് ആ മോക്ഷം കിട്ടാന്ന്. അത്രയും ദയനീയമായ അവസ്ഥയാണ് മരണം കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിട്ട് ദുന്തുകാരി എന്നിട്ട് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ബ്രാഹ്മണരെയൊക്കെ ഉപദേശം സ്വീകരിക്കണം, എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ പറയാണ്,
ഭാഗവത ശ്രവണമാണ് ഇതിന് ഏറ്റവും ഉത്തമമെന്ന്. എന്നിട്ട് ഭാഗവതം ശ്രവിക്കാനായിട്ട് ഭാഗവത സപ്താഹം നടത്തുകയാണ്. അപ്പൊ എന്നിട്ട് ആ സപ്താഹത്തില് ധുന്തുകാരി വന്നിരിക്കുകയാണ്. ആ ധുന്തുകാരി എവിടെയാ വന്നിരിക്കുന്നത്? മരത്തിന്റെ അല്ലെ ഒരു ഇതായിട്ടാണ് ഇരിക്കുന്നത്, വാഴയുടെയോ സംതിങ്. എനിക്കത് ഏതാണെന്ന് ശരിക്കും ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഇരിക്കുന്ന സപ്താഹം നടത്തുന്നിടത്തല്ലേ? ഞാനാണ് ഗോകർണൻ സപ്താഹം നടത്തുന്നതല്ലേ മോശം കിട്ടാൻ വേണ്ടി. അതപ്പോ അതിന്റെ ഇടയിലാണ് പോയി ഇരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? കാണൂലല്ലോ. കണ്ടു കഴിഞ്ഞാല് എല്ലാവരും പേടിച്ചോടും. ഗോകർണൻ അത്ര ശുദ്ധഭക്തനായത് കൊണ്ടാണ് പിന്നെ തന്റെ ആണെന്നുള്ളത് അറിഞ്ഞു, ബ്രദർ ആണെന്നുള്ളത് അറിഞ്ഞിട്ടാണ് നിൽക്കുന്നത് അല്ലെ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ ഭാഗവത സപ്താഹം മുഴുവൻ അങ്ങനെ ഇരുന്ന് കേൾക്കുകയാണെന്നാ പറയുന്നത് ഈ ധുന്തുകാരി. ധുന്തുകാരിക്ക് മോക്ഷം ലഭിക്കും. എന്താണ് അവസാന ദിവസം ആകുമ്പോഴേക്കും എന്താ ഉണ്ടാവുന്നത്? വൈകുണ്ഠ ലോകത്ത് നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് വിമാനത്തിൽ കൂട്ടിയിട്ട് ചെയ്യുന്നത് ധുന്തുകാരിയെ. പക്ഷേ അവിടെ ഇരിക്കുന്ന വേറെ ആർക്കും മോക്ഷം ലഭിച്ചില്ല. അവരൊക്കെ അതേമാതിരി തന്നെ ഉണ്ടായിരുന്നു. എന്താ കാരണം? അവര് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതാണ് ധുന്തുകാരി ഒരു നിമിഷം പോലും വിടാതെയാണ് ശ്രദ്ധിക്കുന്നത്. എങ്ങനെങ്കിലും ഈ രൂപത്തിൽ നിന്ന് മാറണം, ഈ ദയനീയ അവസ്ഥയിൽ നിന്ന് മാറണം എന്നുള്ളതാണ് ധുന്തുകാരിയുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് പൂർണ്ണ ശ്രദ്ധയും എന്തിലാണ്? ഭാഗവതത്തിലാണ്. അപ്പൊ അങ്ങനെ പൂർണ്ണ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ഭാഗവതം ശ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പൊ അത് ശ്രവണം മാത്രമാണ്. വേറെ എന്തെങ്കിലും നല്ല ഗുണം ഉണ്ടായിരുന്നോ ധുന്തുകാരിക്ക്? ഇല്ല, ശ്രവണം ഇല്ല. ഓൺലി അപ്പോ അത്രയും. അപ്പൊ നമ്മൾ ഈ ഭാഗവതം കേൾക്കുമ്പോഴും നമ്മൾ ഒരുപാട് എന്താ പറയാ, നല്ല ശ്രദ്ധയോടുകൂടി ഭാഗവതം കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ തീർച്ചയായിട്ടും നമ്മൾക്കും അതായത് ഇത്രയും കുറ്റങ്ങൾ ചെയ്ത പാപികളായിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെ ജഗായി, മതായി, ഇപ്പൊ മൃഗാരി, രത്നാകരൻ അത്രയും പേർക്കൊക്കെ മോക്ഷം ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധയോടുകൂടി നമ്മൾ ഭാഗവതം ശ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ കൈവിടില്ല അല്ലെ. അതെന്തായാലും ഉറപ്പല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ക്ലാസ്സിൽ കാണാം. ഭാഗവത മഹാത്മ്യത്തിലുണ്ട് ഈ കഥ. ഹരേ കൃഷ്ണ. ആനന്ദ കോടി